ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലൈം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ തന്നെ ഒന്ന് മൈൻഡ് കൂളാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു സ്ലൈം. അപ്പോൾ ഈ ഒരു സ്ലൈം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലൈം ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെവി ഗമ്മാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്നെങ്കിൽ ഫെവി ഗം എടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു ഗമ്മിൻ്റെ പല ബ്രാൻഡ് ബേസിൽ വന്നിട്ടേക്കുന്ന ഒരു ജെല്ല് മാതിരി ഇരിക്കുന്ന തന്നെ എടുക്കണം. പിന്നീട് നമുക്ക് ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോറക്സ് ആണ്. ബോറക്സ് ഒരു വൈറ്റ് കളറിലെ പൊടിയാണ്. ഈ ഒരു ബോറക്സ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജൈവവളമൊക്കെ വിൽക്കുന്ന ഷോപ്പുകളിൽ ചോദിച്ചാൽ മതി. ഒരു 100 ഗ്രാമിന് 20 രൂപയെ മറ്റുള്ളൂ. നമുക്ക് ഈ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു സ്പൂണ് മതി കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം എൻ്റെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊരു കുഞ്ഞ് നോട്ടിഫിക്കേഷൻ ബെൽ വരും, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലൈം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ചെറിയ ഗ്ലാസ്സിലെ കുറച്ച് വെള്ളം മാത്രം ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാം. അത് ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പോഴത്തേക്കിനും വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കണം. കുറച്ച് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോറക്സ് ആണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത കളറിലൊരു പഞ്ചസാര പോലത്തെ ചെറിയ പൊടി പോലെ കാണും, അഥവാ ഉപ്പ് പോലെ ഇരിക്കും. ഇത് വളം കിട്ടുന്ന ഷോപ്പുകളിൽ നിന്ന് മേടിച്ചാൽ മതി കേട്ടോ. അത് ഒരു സ്പൂൺ ഇട്ട് ഇതിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതായത് ചെറു ചൂടുള്ള വെള്ളത്തിലാണ് നമ്മൾ മിക്സ് ചെയ്ത് വെക്കേണ്ടത്. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ചെറു ചൂടോടുകൂടി തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമുക്കൊരു വലിയൊരു ബൗൾ എടുത്ത് വെക്കാം. പിന്നെ നമുക്ക് ആ ഒരു ചെറു ചൂടുവെള്ളത്തിൽ ബോറക്സ് മിക്സ് ചെയ്ത് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസിൻ്റെ പകുതിയോളം വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 50 ml ഉള്ളതാണ്. ഈ ഒരു ഫെവി ഗം നമുക്ക് ആ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പം ഒരു ഫെവി ഗമ്മിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്രമാത്രം കൂട്ടിയെടുക്കുമ്പോൾ അതനുസരിച്ച് വലുതായിട്ട് കിട്ടും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരെണ്ണേ കിട്ടിയുള്ളൂ, കാരണം ആ ഒരു ഷോപ്പിൽ തീർന്നു പോയി. വേറെ എവിടെ നോക്കിയപ്പോൾ ഇതില്ലായിരുന്നു. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഈ ഒരു ഫെവി ഗമ്മും ആ ഒരു വെള്ളവും കൂടാണ് ആദ്യം നമുക്കൊന്ന് മിക്സ് ആക്കി വരേണ്ടത്. അത് രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു ബോറക്സ് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇത്തിരി കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷവും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്താൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോ സ്പൂൺ ബോറക്സ് ആയിട്ട് ഒരു 2 സ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഇടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലപോലെ ഇത് കട്ടിയായി അത് ഒട്ടിപ്പിടിക്കാൻ നമ്മുടെ കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിലായി വരണം. അതേപോലെ തന്നെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വരാവേ. ഇപ്പോൾ ഇതാ നല്ലപോലെ കട്ടിയായി വരുന്നുണ്ട്, അതായത് ഒട്ടിപ്പിടിക്കാത്ത ഒരു സിറ്റുവേഷനായി. ഇനി നമുക്ക് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ജസ്റ്റ് നമ്മുടെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ സ്ലൈം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ കൈകൊണ്ട് നമുക്ക് മാക്സിമം ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുണ്ട് സ്ലൈം. നമ്മുടെ സ്ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ട, ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ട, നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഇതിങ്ങനെ കണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലൈം. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഇങ്ങനെ ജസ്റ്റ് കളിക്കാനൊക്കെ നല്ല സംഭവമാണ് സ്ലൈം. എന്നിട്ട് ഇങ്ങനെ വരുമോ സംഭവം, കണ്ടോ? അപ്പം നമ്മുടെ സ്ലൈം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റാണ്. നല്ലൊരു ജെല്ല് മാതിരി കിടക്കുന്നതിനെ കൊണ്ട് തന്നെ നല്ലൊരു ഇഷ്ടം വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇനിയുള്ള വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങളൊന്ന് തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബെല്ലൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. താങ്ക് യു.